ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയിൽ വരുത്തിയിരിക്കുന്ന ചേഞ്ചസും കാര്യങ്ങളാണ്. വണ്ടി വാഷ് ചെയ്യാനായിട്ടായിരുന്നു. ഇനി നമുക്ക് ഇഷ്ടമുള്ള പോലെ ആംഗിൾ സെറ്റ് ചെയ്യാം. നൈറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കുറവാണ്. ഇവിടെ ലോവേഡ് ആണ് സംഭവം. സീറ്റ് കസ്റ്റം ചെയ്തതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഡ്യൂക്ക് 390 ഒരു എക്സോസ്റ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഹലോ ഗായ്സ്, ഇറ്റ്സ് മീ കിഡോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ അടുത്താട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയിൽ വരുത്തിയിരിക്കുന്ന ചേഞ്ചസും കാര്യങ്ങളാണ്. പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പാർട്സും കാര്യങ്ങളൊക്കെ നമുക്ക് വേറെ കൊളാബറേഷൻ പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഇനി നേരെ അങ്കമാലിക്ക് പോകണം. വണ്ടി ട്രിപ്പൊക്കെ പോയി വന്നിട്ട് ആകെ ചെളിയൊക്കെയായിട്ടിരിക്കുക, മൊത്തം ഷോക്കായിട്ടിരിക്കുക. ഓക്കെ, നമ്മുടെ അപ്പം നോവേനെ എന്തായാലും ഒന്ന് വാഷ് ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ട് നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് സമാധാനമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തൊക്കെ ചേഞ്ചസാണ് വണ്ടിയിൽ വരുത്തിയേക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ അങ്കമാലിലെത്തി. നമുക്ക് ഇനി നേരെ വണ്ടി വാഷ് ചെയ്യണം. വണ്ടി വാഷ് ചെയ്തിട്ട് നമുക്ക് എയർപോർട്ടിലെ ഏതെങ്കിലും സൈഡിലേക്ക് പോവാം വീഡിയോ കാര്യങ്ങളും എടുക്കാനായിട്ട്. നമുക്ക് ഇവിടെ ഒരു വാഷ് ചെയ്യണ ഒരു ഷോപ്പ് ഉണ്ട്. അപ്പം അവിടെ പോയിട്ട് നമുക്ക് വണ്ടി ഒന്ന് വാഷ് ചെയ്യാം. ഇതാണ്. ഓക്കെ, ഇവിടെ തിരക്കൊന്നും ഇല്ലാന്ന് തോന്നുന്നു. വണ്ടി വാഷ് ചെയ്യാനായിട്ടായിരുന്നു. ആ അപ്പോൾ വണ്ടി ഏകദേശം വാഷ് ചെയ്ത് കയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സെറാമിക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വണ്ടി കാര്യങ്ങളൊക്കെ വാഷ് ചെയ്ത് കുട്ടപ്പനായിട്ട്. അപ്പോൾ നമുക്കിനി നേരെ എയർപോർട്ടിലേക്ക് പോവാം. എയർപോർട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. നമ്മളപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ടെർമിനലിലെ പാർക്കിംഗ് ഏരിയയിൽ പോവാം. അവിടെ ആകുമ്പോൾ വലിയ വണ്ടിയും കാര്യങ്ങളും തിരക്കൊന്നും ഉണ്ടാവില്ല. നമുക്ക് സ്വസ്ഥമായിട്ട് വണ്ടി വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാം. ഇവിടെ പാർക്കിങ്ങിന് ഫീ ഉണ്ട്. ഇപ്പോൾ 10 മിനിറ്റ് നമുക്ക് ഫ്രീ ആണ്. അത് കഴിഞ്ഞിട്ട് പാർക്കിങ്ങിന് ഫീ കൊടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ നമുക്ക് അവിടെ വല്ലതും പോയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാം. ഇവിടെ ആകുമ്പോൾ പെട്ടെന്ന് വണ്ടികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് സമാധാനമായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാം. ഇപ്പോൾ എയർപോർട്ടിലെ പാർക്കിംഗ് സെക്ഷനിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മൊത്തം വണ്ടിയിൽ നമ്മൾ അഡീഷണലായിട്ട് ചെയ്ത കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെങ്കിൽ വണ്ടിയിൽ വരുന്ന പെയിൻറ്റും കാര്യങ്ങളും ഹൈപ്പർ ഷിഫ്റ്റ് ആണ് കേട്ടോ. നമുക്ക് വരുന്ന കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലൂവും പർപ്പിളുമാണ് വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തത് കൊച്ചിയിലുള്ളൊരു ലാപ്പൺ സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മൾ ഇതിൻ്റെ പെയിൻറ്റിങ്ങും വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തത്. അലോയിലേക്ക് വരുവാണെങ്കിൽ ഗോൾഡൻ കളറാണ് കേട്ടോ നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് വരുവാണെങ്കിൽ നമ്മൾ വണ്ടിക്ക് DRLഉം കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ റിയർ വ്യൂ മിറർ വരുന്നത് മോട്ടോ GP എഡിഷൻ ആണ് കേട്ടോ. നമുക്ക് സ്റ്റെൽത്ത് മിററാണ് വരുന്നത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള പോലെ ആംഗിൾ സെറ്റ് ചെയ്യാം. DRLഉം കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ വണ്ടിയിൽ. അപ്പോൾ ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ DRLഉം കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് കണക്ഷൻ കൊടുത്തേക്കുന്നത് നേരിട്ടാട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓണാക്കുമ്പോൾ തന്നെ ഈ DRL ഓണാവും. നമ്മൾ ആദ്യം കൊടുത്തിരുന്നത് ഒരു സ്വിച്ചിലായിരുന്നു, പക്ഷേ അത് വെച്ച് നെക്കി നെക്കി അത് ആകെ പോയി കിടക്കുകയാണ്. അപ്പോൾ അത് നേരിട്ട് നമ്മൾ കൊടുത്തു. പിന്നെ നമുക്കൊരു ഒരു പേജിൽ നമുക്ക് ഗിഫ്റ്റ് തന്നെയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനി വിംഗ്ലെറ്റ് ആണ്. പ്രൊഡക്റ്റ് മോട്ടോറോഡ് എന്ന് പറഞ്ഞ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് നമുക്ക് തന്നത് കേട്ടോ. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു നല്ലൊരു ലുക്കും സ്പോട്ടിഫൈ ലുക്കും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. നമ്മൾ ഫ്ലാഷ് മൗണ്ട് ഇൻഡിക്കേറ്റർ ആണ് കൊടുത്തേക്കുന്നത്. നമ്മളപ്പോൾ പിന്നെ നമ്മുടെ ട്രാവൽ യൂസിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും ഒരു മൊബൈൽ ഹോൾഡറും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നമ്മൾ മൊബൈൽ ഹോൾഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. കാരണം ഞാനിപ്പോൾ വണ്ടി മേടിച്ചപ്പോൾ വെച്ചാണ്. എനിക്കിതുവരെ ഇഷ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് ചാർജബിളാണ്, USB ചാർജബിളാണ് കേട്ടോ. പിന്നെ നമ്മൾ അഡീഷണലായിട്ട് വണ്ടിക്ക് വരുത്തിക്കുന്ന ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ V3 മാസ്ക് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് സൈഡും വരുന്ന മാസ്കാണ് കേട്ടോ. ഇതും അത്യാവശ്യം നല്ല ലുക്കും കാര്യങ്ങളും തരുന്നുണ്ട്. പക്ഷേ ഒരു ദോഷമായിട്ട് വന്നേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കുറവാണ്. ഇത്രയാണ് വണ്ടിയുടെ ഫ്രണ്ടിൽ നമ്മൾ ചെയ്തേക്കുന്ന മാറ്റങ്ങളും കാര്യങ്ങളും കേട്ടോ.
പിന്നെ നമ്മൾ കൊടുത്തേക്കുന്നത് അണ്ടർബെല്ലി 1.0 ആണ്. ഇതും നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് പ്രൊഡക്റ്റ് ആട്ടോ. കാരണം സ്റ്റോക്ക് അണ്ടർബെല്ലിനേക്കാളും ഇച്ചിരി കൂടി ലോവേഡാണ് സംഭവം. ഇത് നമുക്ക് വണ്ടിക്കൊരു നല്ല ലുക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ വണ്ടിക്ക്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയിലെ സീറ്റ് കസ്റ്റം ചെയ്തതാണ് കേട്ടോ. സീറ്റ് കസ്റ്റം ചെയ്ത് നമുക്ക് വെണ്ടട്ടെ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോപ്പാണ്. ചെന്നൈയിലാണ് ഈ ഷോപ്പ് വരുന്നത്. ഇവർ ഓൾ ഇന്ത്യ ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിത് അവർക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു പ്രീമിയം ലുക്കും കാര്യങ്ങളും നമുക്ക് തരുന്നുണ്ട് കേട്ടോ വണ്ടിക്ക്. പിന്നെ ഇത് എല്ലാ കാലാവസ്ഥയിലും യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഈ സീറ്റിൻ്റെ മെറ്റീരിയൽ വരുന്നത് സ്റ്റാറ്റിൻ പ്ലസ് കാർബൺ മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. നല്ല ഫിനിഷിങ്ങിനോടെയാണ് നമുക്ക് ചെയ്തതെന്നാണ്. പിന്നെ നമുക്ക് എക്സ്ട്രാ വരുന്ന നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വണ്ടിയിൽ നമുക്ക് അവർ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കളർ തീം എന്ന് പറഞ്ഞാൽ റെഡാണ് നമ്മൾ കൊടുത്തിരുന്നത്. കാരണം നമ്മൾ DRL റെഡാണ് കൊടുത്തിരുന്നത്. അപ്പോൾ നമുക്ക് പേരും കാര്യങ്ങളൊക്കെ കസ്റ്റമൈസ് ചെയ്ത് തന്നെ സീറ്റിൽ തന്നെ സെറ്റാക്കി തരും കേട്ടോ. പിന്നെ നമുക്ക് ഇരിക്കാനായാലും അത്യാവശ്യം നല്ല രീതിക്ക് സോഫ്റ്റും കാര്യങ്ങളായിട്ടുണ്ട്. കാരണം നമ്മുടെ നോർമൽ സ്റ്റോക്ക് സീറ്റിൽ അത്യാവശ്യം ഇച്ചിരി ഷോക്കായിരുന്നു സീറ്റും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ വേറെ കാര്യം ചെയ്തേക്കുന്നത് ഡ്യൂക്ക് 390 എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് വന്നേക്കുന്നത് നമ്മൾ BSX ഒരു ബെൻഡോയ്പ്പും കാര്യങ്ങളും മേടിച്ചു. പിന്നെ നമ്മൾ ഡ്യൂക്ക് 390 ഒരു എക്സോസ്റ്റും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഗ്യാസ് വെൽഡ് ചെയ്ത് സെറ്റാക്കിയാണ് ചെയ്തത്. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് വേറെ ചെയ്യാം. അത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാനുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേറെ കാര്യങ്ങളും ചെയ്യാം. പിന്നെ നമ്മൾ ഇൻഡിക്കേറ്ററും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമ്മൾ സൈക്കിളിൻ്റെ ഒരു ക്ലാമ്പ് വെച്ചിട്ടാണ് നമ്മൾ ഇൻഡിക്കേറ്ററും കാര്യങ്ങളും കൊടുത്തേക്കുന്നത് കേട്ടോ. അത് അത്യാവശ്യം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നൈറ്റ് നമ്മൾ അസാഡും കാര്യങ്ങളൊക്കെ ഇട്ട് പോകുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ഡ്യൂക്ക് 390 എക്സോസിൻ്റെ വീഡിയോ, കാരണം ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ആയിരുന്നു വീഡിയോ കാര്യങ്ങൾ ചെയ്യുമെന്ന് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്ക് ഒരു വേറെ ആയിട്ട് ചെയ്യാം കേട്ടോ. കാരണം അത് ഇച്ചിരി കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ നമുക്ക് അണ്ടർബെല്ല് കാര്യങ്ങൾ അയച്ചാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് അയച്ചിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് ഒരുപാട് ട്രിപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ സെറ്റാക്കാം. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം ഇനി ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ഇറ്റ്സ് മീ കിഡോ സൈനിങ് ഓഫ്. ബൈ ബൈ.